മഴയുടെ തോത് വർദ്ധിപ്പിക്കുന്നതിന് യു എ ക്ലൗഡ് സീഡിംഗ് കൂടുതൽ ശക്തിപ്പെടുത്താൻ ഒരുങ്ങുന്നു. ക്ലൗഡ് സീഡിംഗിനായി കൂടുതൽ ആധുനിക വിമാനങ്ങൾ ഉപയോഗിക്കാനാണ് നീക്കം. കഴിഞ്ഞ വർഷം 300-ലധികം തവണയാണ് യു എ ക്ലൗഡ് സീഡിംഗ് നടത്തിയത്. മഴയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിനായി വർഷങ്ങളായി ക്ലൗഡ് സീഡിംഗ് വിജയകരമായി നടപ്പാക്കി വരുന്ന രാജ്യമാണ് യു എ. ക്ലൗഡ് സീഡിംഗിലൂടെ രാജ്യത്ത് ലഭിക്കുന്ന മഴയുടെ തോതിൽ വർധന വരുത്താനും കഴിഞ്ഞു. ഇത് കൂടുതൽ കാര്യക്ഷമമാക്കുകയാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. കൂടുതൽ വിമാനങ്ങൾ വാങ്ങാനാണ് നീക്കം. ഇതിനായി അബുദാബി കമ്പനിയായ കാലഡസ് എയ്റോസ്പേസുമായി യു എ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം കരാർ ഒപ്പുവെച്ചു. ടർബോപ്രോപ് WX-80 വിമാനങ്ങളാണ് NCM വാങ്ങുക. ക്ലൗഡ് സീഡിംഗിന് ആവശ്യമായ രാസവസ്തുക്കൾ കൂടുതൽ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഈ വിമാനങ്ങൾ. എത്ര വിമാനങ്ങൾ വാങ്ങുമെന്ന് നിലവിൽ NCM വെളിപ്പെടുത്തിയിട്ടില്ല. കൂടുതൽ സുരക്ഷാ ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉള്ളതാണ് പുതിയതായി വാങ്ങുന്ന വിമാനങ്ങൾ എന്നും NCM അറിയിച്ചു. 1990s മുതൽ യു എ ക്ലൗഡ് സീഡിംഗിൽ പഠനങ്ങൾ നടത്തുന്നുണ്ട്. മഴയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ചാണ് യു എ ഗവേഷണങ്ങൾ നടത്തി വരുന്നത്. പടിപടിയായി ക്ലൗഡ് സീഡിംഗിന്റെ എണ്ണവും വർദ്ധിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം 311 തവണയാണ് യു എ ക്ലൗഡ് സീഡിംഗ് നടത്തിയത്. 2016 ഇത് 177 ആയിരുന്നു. പൊടിപടലങ്ങൾ ഇല്ലാത്ത അന്തരീക്ഷമാണെങ്കിൽ ക്ലൗഡ് സീഡിംഗിലൂടെ മഴയുടെ തോത് 30% വരെ വർദ്ധിപ്പിക്കാൻ കഴിയും എന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കുന്നത്. NTV അബുദാബി.